Hello friends, welcome to KAS Daily Current Affairs, the only exclusive center for KAS exam in Kerala. ഇന്ന് നമ്മൾ ജൂലൈ 19, 2019 കറണ്ട് അഫയേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എടുത്തിരിക്കുന്ന ടോപ്പിക്സ്: വിയന്ന കൺവെൻഷൻ ഓൺ കോൺസുലർ ആക്സസ്, ആസാം ഫ്ലഡ്സ്, ട്രേഡ് പോയിന്റ് അറ്റ് ഇന്ത്യ ചൈന ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ. നമുക്ക് ആദ്യത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. വിയന്ന കൺവെൻഷൻ ഓൺ കോൺസുലർ ആക്സസ് 1963. ഇന്ത്യൻ പൗരനായ കുൽഭൂഷൺ ജാദവിന്റെ വധശിക്ഷ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് സ്റ്റേ ചെയ്തു എന്നതായിരുന്നു ന്യൂസ്. ജാദവിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ വിയന്ന കരാർ ലംഘിച്ചുവെന്നും ജാദവിന് നയതന്ത്ര സഹായം ഉറപ്പാക്കണമെന്നും രാജ്യാന്തര കോടതിയുടെ കണ്ടെത്തൽ. എന്താണ് വിയന്ന കൺവെൻഷൻ? രാജ്യാന്തര കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നതും കൈമാറുന്നതും സംബന്ധിച്ച അന്താരാഷ്ട്ര കരാറാണ് വിയന്ന കരാർ അഥവാ വിയന്ന കൺവെൻഷൻ ഓൺ കൗൺസുലർ റിലേഷൻസ്. 1963 വിയന്ന കൺവെൻഷൻ നിലവിൽ വന്നത്. വിയന്ന കൺവെൻഷന്റെ ആർട്ടിക്കിൾ 36 അനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വയ്ക്കുകയോ ചെയ്യുന്ന വിദേശ പൗരന്മാർക്ക് അവരുടെ എംബസി അല്ലെങ്കിൽ കൗൺസിലേറ്റുമായി ആ അറസ്റ്റിനെ കുറിച്ച് ബന്ധപ്പെടാനുള്ള അവകാശമുണ്ട്. കൗൺസിലർ ഉദ്യോഗസ്ഥരുമായി പതിവായി കൂടിയാലോചിക്കാനും ആവശ്യമെങ്കിൽ ട്രയൽ നടത്താനും വ്യവസ്ഥയുണ്ട്. എന്നാൽ കൗൺസിലർ പ്രവേശനം നിഷേധിച്ചുകൊണ്ട് പാകിസ്ഥാൻ വിയന്ന കരാറിന്റെ കടുത്ത ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. ആസാം ഫ്ലഡ്സ്. 33 ജില്ലകളിലായി 57 ലക്ഷം പേർ കുടിയൊഴിക്കപ്പെട്ട ആസാം മറ്റൊരു വെള്ളപ്പൊക്കത്തിന്റെ പിടിയിലാണ്. 36 പേർ, നൂറുകണക്കിന് മൃഗങ്ങൾ എന്നിവ ഇതിനോടകം കൊല്ലപ്പെട്ടു. ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ 3 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഒരു വലിയ നദിയാണ് ബ്രഹ്മപുത്ര. ആസാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂഭാഗം ബ്രഹ്മപുത്ര തടമാണ്. മൺസൂൺ മാസങ്ങളിലും വേനൽക്കാലങ്ങളിലും ബ്രഹ്മപുത്ര നിറഞ്ഞൊഴുകാറുണ്ട്. ബ്രഹ്മപുത്ര നേരിടുന്ന ഒരു സങ്കീർണ പ്രശ്നമാണ് പ്രളയം. ആസാം താഴ്വരയിൽ വമ്പിച്ച നാശനഷ്ടങ്ങളും ജീവഹാനിയും ഇക്കാലത്ത് ബ്രഹ്മപുത്ര വിതയ്ക്കുന്നു. അനിയന്ത്രിതമായ വനനശീകരണവും തീരങ്ങളിലെ മണ്ണിടിച്ചിലുമാണ് പ്രളയത്തിന് കാരണമാകുന്നത്. തന്മൂലം ബ്രഹ്മപുത്രയെ ആസാമിന്റെ ദുഃഖമെന്നും വിളിച്ചുപോരുന്നു. ഈ സമയത്ത് ഉണ്ടാകുന്ന എക്കൽ നിക്ഷേപമാണ് തുടരെയുള്ള ഗതിമാറ്റത്തിന് നിദാനം. പ്രളയത്തെ നിയന്ത്രണ വിധേയമാക്കുന്നതിനായി 1982 നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഡാം പണിയുന്നതിനെതിരെ പ്രദേശവാസികളും പരിസ്ഥിതി പ്രവർത്തകരും പ്രതിഷേധിക്കുന്നതിനാൽ പദ്ധതികൾ നടപ്പാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. ട്രേഡ് പോയിന്റ് അറ്റ് ഇന്ത്യ ചൈന ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ. ചൈനയുമായി പുതിയ വ്യാപാര കേന്ദ്രം ആരംഭിക്കാൻ ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചു. ലഡാക്കിലെ ദുംചലിലാണ് പുതിയ ട്രേഡിംഗ് പോയിന്റിന് അംഗീകാരം നൽകിയത്. സദേൺ ലഡാക്കിലെ ദുംചൽ തന്ത്രപരമായ 5 സ്ഥലങ്ങളിൽ ഒന്നായ ചുഷുലിന് ഇടയിലാണിത്. ഇന്ത്യ ചൈന ബോർഡർ പേഴ്സണൽ മീറ്റിംഗ് പോയിന്റ് ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനായി 2 രാജ്യങ്ങളിലെയും സൈന്യം ആചാരപരവും പ്രായോഗികവുമായി നടത്തുന്ന മീറ്റിംഗ്സിനെയാണ് ബോർഡർ പേഴ്സണൽ മീറ്റിംഗ് എന്ന് പറയുന്നത്. 1990 മുതൽ ബോർഡർ മീറ്റിംഗ്സ് നിലവിൽ വന്നിരുന്നുവെങ്കിലും 2013 ആദ്യത്തെ ഫോർമൽ ബോർഡർ പേഴ്സണൽ മീറ്റിംഗ് നടക്കുന്നത്. നിലവിൽ 5 മീറ്റിംഗ് പോയിന്റ്സ് ആണുള്ളത്. 2 ജമ്മു കാശ്മീരിലും 1 സിക്കിമിലും മറ്റു 2 അരുണാചൽ പ്രദേശിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തർക്കത്തിലുള്ള ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിനോടൊപ്പം മറ്റൊരു ട്രേഡിംഗ് പോയിന്റ് കൂടി തുറക്കുന്നതോടെ ഇന്ത്യ ചൈന ബന്ധത്തിൽ ക്രിയാത്മക മാറ്റങ്ങൾ ഉണ്ടാകാമെന്ന് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ: വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ബോർഡർ പേഴ്സണൽ മീറ്റിംഗ് പോയിന്റ് ബിറ്റ്വീൻ ഇന്ത്യ ആൻഡ് ചൈന? ഓപ്ഷൻ എ ചുസുൽ, ഓപ്ഷൻ ബി ബോംദില, ഓപ്ഷൻ സി നാതുല ആൻഡ് ഓപ്ഷൻ ഡി കിബിത്തു. സെക്കൻഡ് ക്വസ്റ്റ്യൻ: വിത്ത് റെഫറൻസ് ടു ദ വിയന്ന കൺവെൻഷൻ ഓൺ കൗൺസുലർ റിലേഷൻസ് 1963, consider the following statements. First point: it is an international treaty which defines relations between different sovereign countries pertaining to consular issues. Second point: Article 36 of the convention states that if any foreign national is detained or arrested on criminal or immigration charges, he or she is entitled to be notified about the right to notify the detainee country's consulate of his or her arrest. Which of the statements given above are correct? Option A 1 only, option B 2 only, option C both 1 and 2 and option D neither 1 nor 2. ഇതോടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെഷൻ പൂർണ്ണമാകുന്നു. നന്ദി.